നെടുമംഗലം പോലീസ് സ്റ്റേഷൻ. വനിതാ പോലീസ് എസ് ഐ സാർ അകത്തുണ്ടോ? ആ ഉണ്ട്. ഒന്ന് മീറ്റ് ചെയ്യാൻ. വെറുതെ നിൽക്കല്ലേ, ഒന്ന് നോക്കിക്കോണേ, ഞാൻ ഇപ്പൊ വരാം. ഒന്നുമില്ല സാറേ, പൈസ മടിയില്ല ചേട്ടാ. ഒന്ന് നോക്കിയേ, അവൻ തന്നെയല്ലേ അന്ന് മതിലയാടിയത്? ശരിക്കും നോക്ക്. ഇവനെ കണ്ടിട്ട് ഒരു പാവത്താനെ പോലെ ഉണ്ടല്ലോ സാറേ. ഇവന്റെ നോട്ടം കണ്ടാലറിയാ ഇവൻ പഠിച്ച കള്ളനാണെന്ന്. സാറേ, ഇവൻ ഇങ്ങനെ നിർത്തിയാ ഞാൻ എങ്ങനെയാ തിരിച്ചറിയാ? പിന്നെ എങ്ങനെ നിർത്തണം? ഇവനോട് തിരിഞ്ഞു നിക്കാൻ പറ സാറേ. മതില് ചാടിയവന്റെ പുറകു വശല്ലേ സാറേ ഞാൻ കണ്ടത്? ഇതവനല്ല സാറേ, അവന് ഷർട്ട് മുണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇവൻ അത് രണ്ടുമില്ല. നിക്കണ നിപ്പ് കണ്ടില്ലേ, നാണം കേട്ടവൻ. ഓ, അതിന്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ഇറങ്ങി പോതള്ളേ, മനുഷ്യൻ മെനക്കെടുത്താതെ. അത് ശരി, ഇപ്പൊ എനിക്കായ കുറ്റം. കള്ളനെ കിട്ടാത്ത എന്റെ നെഞ്ചത്ത് കയറിട്ടാത്ത കാര്യം. ഞാൻ പോവുക. മനുഷ്യനാണെങ്കിൽ കാലോണ്ട് തീരെ വയ്യ. എനിക്ക് കുന്നോട് മാറ്റിയേ. ഇതൊന്ന് പിടിച്ചേ മോളെ, ഇതൊന്ന് പിടിക്കാൻ. പൊന്തിക്കേ, ഇവിടെ തൊള്ളി പൊളിച്ച് നിന്ന് നേരം കൊണ്ടേ എനിക്ക് പത്ത് ചാള വിക്കായിരുന്നു. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. എന്തായി ഇവമെല്ലാം പറഞ്ഞോ? ഇല്ല മേഡം, ഇതുവരെ ഇവൻ വാ തുറന്നിട്ടില്ല. നീ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിന്റെ വിരലടയാളം അവിടെ വന്നത്? എന്റെ വിരലടയാളം എന്നാ പിന്നെ ഞാൻ തന്നെ ആയിരിക്കും. മുണ്ടൂര് കള്ളു ഷാപ്പിൽ നിന്ന് ഒരു കുപ്പി കള്ളും കപ്പയും കഴിച്ച് തിരിച്ചു വരുന്ന വഴിക്കാണ് സാറേ ഒരു സ്ത്രീ അടുക്കള വാതിൽ ചാരി കുളിക്കാൻ പോകുന്നത് ഞാൻ കണ്ടത്. മാലകെട്ടി വെച്ച് മുണ്ടും പറിച്ചുകൊണ്ടാണ് മാഡം അന്ന് ജെയിംസ് ഓടിയത്. കിട്ടിയ അവസരം കളഞ്ഞു കുളിച്ച തെണ്ടി. റോയും വിഷ്ണും പറഞ്ഞു വെച്ച് നോക്കുമ്പോ ഇവൻ പറഞ്ഞത് ശരിയാവാനാണ് സാധ്യത മാഡം. ജെയിംസിനെ കിട്ടി കഴിയുമ്പോ നീ പറഞ്ഞ കഥ വല്ല മാറിയാ? നിന്റെ വേറെ കഥ പറയാൻ നീ ജീവനോട് ഉണ്ടാവില്ല, മനസ്സിലായോ?
ഇന്ന് തന്നെ എഫ് ഐ ആർ ഇടണം. ശരി മാഡം, ഞാൻ ഇറങ്ങുന്നു. ഇതിപ്പോ എങ്ങനെയാ എഫ് ഐ ആർ ഇടാൻ പോകുന്നത്? ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയ ഒരുത്ത് മോഷിച്ച മുതല് കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ മറ്റൊരുത്തിന് അടിച്ചുകൊണ്ട് പോയെന്നു. ചിലപ്പോ അങ്ങനെ ചെയ്യേണ്ടി വരും. തൊലി പൊളിച്ചു കൊടുക്ക. അമ്മാ പേടിയേറ്റ ചേട്ടം, ഇവര് ഇങ്ങനെയാണ് സാറേ. ഇവര് തീറ്റി മേടിച്ചു കൊടുത്തു കൊടുത്ത് എന്റെ കയ്യിലെ കാശ് മുഴുവൻ തീർന്നു സാറേ. എന്നാലും കുഴപ്പമില്ല, ഇവന്റെ അസുഖം എല്ലാം ഒന്ന് മാറി കിട്ടിയാ മതി. ഒരു വിശപ്പൂല സാറേ, കൊല്ലു പോലെയാണ് സാറേ ഞാൻ ഇവനെ വളർത്തിയത്. ദൈവം ഭീകര ജീവനെ കണ്ടു പഠിച്ച ഒന്നല്ല ആർത്തി മൂത്ത് ചത്ത ആരുടെ പ്രേതത്തെ കണ്ടു പഠിച്ച പോയാ. അനിയ, അനിയ, അനിയൻ അന്ന് കണ്ടു എന്ന് പറഞ്ഞില്ലേ, ഒരാളെ കണ്ടു എന്ന് പറഞ്ഞില്ലേ, ആ കണ്ട ആള് ഓറഞ്ച് എന്നാ ശരിക്കും ഓർമ്മ വരും പോലീസാരാ. ഓറഞ്ച് വേണല്ലേ, ഓറഞ്ച് അല്ല, ഓറഞ്ച് വാങ്ങിത്തരാ കേട്ടാ. അപ്പൊ ഓറഞ്ച് തിന്നാ ഓർമ്മ വരുന്ന ആള് ഇതാണോ? ഓറഞ്ച് തിന്നിട്ട് ഓർമ്മ വന്നിട്ട് അല്ലേ ആണോ? ഒന്നും കൂടി ഒന്ന് ഓർമ്മ നോക്ക് അല്ലേ. ഓർമ്മ അവിടെ കണ്ടത് കണ്ടത് ശരിക്കും ശരിക്കും ഓറഞ്ചല്ല. പതുക്കെ മാറിയാ മതി, അവന്റെ ഒന്നും അസുഖം മാറിയിട്ട് യാതൊരു കാര്യമല്ലോ. പിന്നെ എന്റെ മകനെ പറ്റി പറഞ്ഞാലേ പോലീസാർ നോക്കിയാൽ വെറുതെ മനുഷ്യർ സമയം അവന് കിടത്തി. ആ കൊല വാങ്ങിയ കാശ് പോയി. അവന്റെ ഒടുക്കത്തെ വിശപ്പും ഒരു അലവലാതി തള്ളയും. അവൻ രാത്രിയിലെ ആ തള്ളയുടെ കരിഞ്ഞ മോന്ത കണ്ടു പേടിച്ചായിരുന്നു.